മാത്രമല്ല ടയർ പെട്ടെന്ന് തേഞ്ഞ് തീരാനും ചാൻസ് ഉണ്ട്. ഈ ഒരു ചെറിയ കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് വലിയ റിസ്കുകൾ ഒഴിവാക്കാൻ പറ്റും. ഹേ യൂട്യൂബ്, വാട്സ്ആപ്പ് പരിപാടി. നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഇൻഫർമേഷൻ ഷെയർ ചെയ്യുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ ആരും സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. നമുക്ക് അധികം ടൈം വേസ്റ്റ് ചെയ്യാണ്ട് വീഡിയോയിലേക്ക് കിടക്കാം. ടയർ ചേഞ്ച് ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കാത്ത ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ആ കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ നിങ്ങളുടെ റൈഡ് ഭയങ്കര ഹാർഡും അതുപോലെ തന്നെ റിസ്കി ആയി മാറാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ എന്താണെന്ന് ആ കാര്യം പറഞ്ഞുതരാം. അതിനു മുമ്പ് നമ്മൾ ഇന്നത്തെ ടയേഴ്സിനെ പറ്റിയൊരു കാര്യം പറയാനുണ്ട്. നമ്മൾ ഇന്നത്തെ ടയേഴ്സ് പണ്ടത്തെ പോലെ വെറുതെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ടയേഴ്സ് അല്ല. അതൊരു സ്പെസിഫൈഡ് ഡയറക്ഷന് വേണ്ടി പ്രത്യേകം ഉണ്ടാക്കിയ ഒരു ടയറാണ്. അതിനെ നമ്മൾ പറയുന്നത് ഡയറക്ഷണൽ ടയേഴ്സ് എന്നാണ്. പൊതുവെ അത് ഫ്രണ്ട് ഡയറക്ഷനായിരിക്കും സ്പെസിഫൈ ചെയ്യുന്നത്. അതിനാണ് ആ ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ടയർ പൊതുവെ ഫ്രണ്ടിക്കാണല്ലോ പവർ ഡ്രൈവ് ഉള്ളത്. കാറിലൊക്കെ ബാക്കിക്ക് ഉണ്ടെങ്കിലും ബാക്കിന് അധികം ഇമ്പോർട്ടൻസ് കൊടുക്കില്ല. ഞാൻ പ്രത്യേകം എടുത്തു പറയുന്നത് ബൈക്കിൻ്റെ കാര്യമാണ്. ബൈക്കിൽ അധികം നമ്മൾ റിവേഴ്സ് പോവില്ലല്ലോ, ഫോർവേഡ് അല്ലേ നമ്മൾ അധികം പോവുക. അപ്പോൾ ഈ ഫോർവേഡിന് വേണ്ടിയിട്ടാണ് അവർ സ്പെസിഫൈ ചെയ്ത് ടയേഴ്സ് ഉണ്ടാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് നമ്മൾ ഈ കാണുന്ന ഈ ടയേഴ്സിലുള്ള ഡയറക്ഷണൽ മാർക്ക് കറക്റ്റായിട്ട് ഇട്ടിട്ടില്ലെങ്കിൽ, അതായത് ടയർ തിരിച്ചിട്ട് കഴിഞ്ഞാൽ വളരെ വലിയ പ്രശ്നങ്ങളുണ്ടാകുന്നു. എന്തൊക്കെയാണ് ഞാൻ പറഞ്ഞുതരാം. നിങ്ങളുടെ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുമ്പോൾ നല്ല വൈബ്രേഷൻസ് ഫീൽ ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. അതേപോലെ തന്നെ സ്റ്റെബിലിറ്റി കംപ്ലീറ്റ് പോകാൻ അല്ലെങ്കിൽ ഒരു പരിധി വരെ സ്റ്റെബിലിറ്റി കുറയാൻ നല്ല ചാൻസ് ഉണ്ട്. അതേപോലെ തന്നെ നിങ്ങളുടെ ബ്രേക്കിങ്സ്, കോർണറിങ്, സ്ട്രെയിറ്റ് സ്പീഡ് സ്റ്റെബിലിറ്റി ഇതെല്ലാം കുറയും. അതെങ്ങനെയാണ് ഞാൻ പറഞ്ഞുതരാം. നമ്മുടെ ടയേഴ്സ് പൊതുവെ ഉള്ള സ്ട്രൈപ്സ് എന്താണെന്ന് പറഞ്ഞുതരാം. ഒന്നുമില്ലെങ്കിൽ വൈ സ്ട്രൈപ്സ് ആയിരിക്കും, അല്ലെങ്കിൽ വി സ്ട്രൈപ്സ് ആയിരിക്കും. ഞാൻ ഇന്ന് ഫോട്ടോയിൽ കാണിക്കുന്ന പോലെ. ഈ സ്ട്രൈപ്സിന് ഇത് വെറുതെ ചുമ്മാ വെച്ചിരിക്കുന്നതല്ല. ഇത് വെറ്റ് റൈഡിങ് കണ്ടീഷൻസ്, അതായത് റെയിനി റൈഡ് ഉണ്ടല്ലോ, അത് മഴക്കാലത്ത് ഈ സ്ട്രൈപ്സ് കൊണ്ടൊരു ഗുണമുണ്ട്. നമ്മളെ റോഡിലുള്ള വെള്ളം ഈ സ്ട്രൈപ്സിൻ്റെ ഉള്ളിലൂടെ കയറി ടയറിന് തെറിച്ചു പോകാൻ സഹായിക്കും. അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ടയേഴ്സിനും കൂടുതൽ ഗ്രിപ്പ് കിട്ടാൻ ചാൻസ് കൂട്ടാണ്. അതിനു വേണ്ടിയിട്ടാണ് ഈ സ്ട്രൈപ്സ്. പിന്നെ അത് മാത്രമല്ല, നമ്മൾ സാധാരണ റൈഡ് ചെയ്യുമ്പോൾ മഴയൊന്നുമില്ലാത്ത സമയത്ത് ഈ സ്ട്രൈപ്സിലൂടെ എയർ പാസ് ചെയ്ത് പോവും. അങ്ങനെ ടയറിനെ കൂൾ ചെയ്തിട്ട് അധികം ചൂടായി ബേണായി പോകാണ്ട് നോക്കും. അങ്ങനെ ടയേഴ്സിൻ്റെ ലൈഫ് കൂട്ടും. അത് മാത്രമല്ല, നിങ്ങൾക്ക് ബ്രേക്കിംഗ് ഇൻക്രീസ് ചെയ്യാൻ പറ്റും. അങ്ങനെയും ചെയ്യുന്നുണ്ട്. അങ്ങനെ രണ്ട് ഗുണങ്ങളാണ് ഈ സ്ട്രൈപ്സിനുള്ളത്. നിങ്ങൾ ടയർ തിരിച്ചിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളിപ്പോൾ ഒരു വർക്ക്ഷോപ്പിലായിരിക്കും അല്ലെങ്കിൽ ടയർ ഷോറൂമിലായിരിക്കും ഇത് ചെയ്യുക. അവരിത് തിരിച്ചിടുമ്പോൾ പറ്റുന്നൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഈ കാര്യങ്ങളെല്ലാം ഇതിന് ഉപയോഗമില്ലാണ്ട് പോകും. കാരണം ഈ സ്ട്രൈപ്സ് നേരെ തിരിച്ചിട്ട് കഴിഞ്ഞാൽ ഇത് കറക്റ്റായിട്ട് ഇത് ചിലപ്പോൾ വെള്ളം കളയുന്നതിന് പകരം സ്റ്റോർ ചെയ്യുന്നൊരു ടൈപ്പായി നിൽക്കും. ആ ഒരു സ്ട്രൈപ്സിൻ്റെ വ്യത്യാസം വരുമ്പോഴുള്ള കാര്യമാണ് ഞാൻ പറഞ്ഞത്. അതേപോലെ തന്നെ എയർ കറക്റ്റായിട്ട് സപ്ലൈ ചെയ്യില്ല, ടയർ കൂളാവില്ല, അങ്ങനെ ഒരു പ്രശ്നം വരുന്നത്. അതേപോലെ തന്നെ ഈ ഞാൻ പറഞ്ഞല്ലോ, ഇത് ഡയറക്ഷൻ ടയേഴ്സ് ആയതുകൊണ്ട് തന്നെ ഇത് ഫ്രണ്ടിക്ക് പോകാനായിരിക്കും കൂടുതൽ അവർ പ്രിഫറൻസ് കൊടുത്തിട്ടുണ്ടാവുക. ഇത് നിങ്ങൾ തിരിച്ചിടുമ്പോൾ നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ട് പോകണമെങ്കിലും ടയർ തിരിച്ചിട്ടിരിക്കാൻ കാരണം ടയറിൻ്റെ ഭാഗം നോക്കുമ്പോൾ അത് റിവേഴ്സിക്കാണ് പോകുന്നത്. അതുകൊണ്ട് ഞാൻ പറഞ്ഞ കോർണറിങ് സ്റ്റെബിലിറ്റി നല്ല രീതിക്ക് കുറയും. ടയറിലെ ഗ്രിപ്പ് മുഴുവൻ പോകാൻ ചാൻസ് ഉണ്ട്. കാരണം അവർ ഡിസൈൻ ചെയ്തിരിക്കുന്നത് ഫോർവേഡിക്കാണ്, പക്ഷെ നിങ്ങൾ പോകുന്നത് ബാക്ക്വേർഡും. അതാണ് ഞാൻ പറഞ്ഞു തരുന്നത്. മനസ്സിലായില്ലേ? ഈ കാര്യം ശ്രദ്ധിക്കുക. ഇതാണ് ഡയറക്ഷൻസ്. ഈ ഡയറക്ഷനിൽ വേണം ടയർ കറങ്ങാൻ എന്നാണ് അത് സൂചിപ്പിക്കുന്നത്. അപ്പോൾ അത് കറക്റ്റായിട്ട് ഇടണ്ടോ നിങ്ങൾ ശ്രദ്ധിക്കുക. ഇല്ലെങ്കിൽ ഈ പ്രശ്നങ്ങളൊക്കെ നിങ്ങൾ അനുഭവിക്കേണ്ടി വരും. മാത്രമല്ല ടയർ പെട്ടെന്ന് തേഞ്ഞ് തീരാനും ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ ഒരു ചെറിയ കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് വലിയ റിസ്കുകൾ ഒഴിവാക്കാൻ പറ്റും. ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. വളരെ സിമ്പിളാണ്. അപ്പോൾ മറക്കാതെ ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. വേറൊരു നല്ലൊരു വീഡിയോ ആയിട്ട് പിന്നെയും കാണാം.